കണ്ണൂരിൽ നിന്ന് ഒരു ഓട്ടോക്കാരനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെറും ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞാൽ പോരാ, ആളൊരു കാവൽക്കാരനാണ്. അതും ഒരു കടൽ തീരത്തിന്. തോട്ടട കടൽ തീരത്ത് ഒരു പ്ലാസ്റ്റിക് മാലിന്യം പോലും ഇല്ലാതാക്കാൻ ഈ ഓട്ടോക്കാരൻ പെടുന്ന പെടാപ്പാടുണ്ടല്ലോ, അത് കാണുക തന്നെ വേണം. കണ്ടാൽ മാത്രം പോരാ, പ്രശംസിക്കുകയും വേണം. കടൽ തീരത്തെ വൃത്തിയായി സൂക്ഷിക്കാൻ ജാഗ്രതയോടെ കാവൽക്കാരനായി മാറുകയാണ് വിനീത് എന്ന ഓട്ടോറിക്ഷ തൊഴിലാളി. കണ്ണൂരിലെ ഏറ്റവും മനോഹരമായ കടൽ തീരങ്ങളിലൊന്നായ തോട്ടട ബീച്ചിനെ അതിന്റെ തനിമയോടെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് ഗായകനും തബലിസ്റ്റും കലാകാരനും പൊതുപ്രവർത്തകനുമായ തോട്ടട സ്വദേശി വിനീത്. കടൽ തീരത്ത് എന്നും പുലർച്ചെ 6 മണിക്കെത്തുന്ന വിനീത് കടലോരങ്ങളിലും പൂഴിയിലും ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നു. തോട്ടട പുഴയിലൂടെ ഒലിച്ചു വരുന്നവയും വീടുകളിൽ നിന്നും കടൽഭിത്തിയിൽ നിന്നും ഒലിച്ചു വരുന്നതുമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ചെരുപ്പുകൾ, ബാഗുകൾ, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ തുടങ്ങിയ പലതുമുണ്ട് ഇതിൽ. വിവാഹ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ യാതൊരു മടിയുമില്ലാതെ കടൽ തീരത്ത് ഉപേക്ഷിക്കുന്നവരുണ്ടെന്ന് വിനീത് പറയുന്നു. ഇങ്ങനെ ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങൾ കോർപ്പറേഷൻ അധികൃതരുടെ സഹായത്തോടെ ബില്ല് നോക്കി തിരിച്ചെടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വിനീത് പറയുന്നു. കഴിഞ്ഞ 1 മാസം കൊണ്ട് 100 ചാക്ക് മാലിന്യങ്ങൾ വിനീത് ശേഖരിച്ചിട്ടുണ്ട്. ഇത് 600 കിലോയോളം വരും. കടൽ തീരത്ത് ചാക്കുകളിൽ ശേഖരിച്ചിരിക്കുന്ന മാലിന്യം കണ്ണൂർ കോർപ്പറേഷന്റെ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുമെന്ന് വിനീത് പറയുന്നു. വൃത്തിയും വെടിപ്പുമായി സൂക്ഷിച്ചാൽ തോട്ടട ബീച്ചിന്റെ മനോഹാരിത ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികൾ എത്തുമെന്നാണ് വിനീത് പറയുന്നത്. കടൽ മനുഷ്യന് വേണ്ടാത്ത വസ്തുക്കൾ ഉപേക്ഷിക്കേണ്ട സ്ഥലമല്ലെന്നും ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന വസ്തുക്കൾ തിരിച്ചു തീരത്തേക്ക് തള്ളുന്നതാണ് കടലിന്റെ ശീലമെന്നും വിനീത് പറയുന്നു. ഞാൻ കടലായി 38-ാം ഡിവിഷനിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ ദിവസവും രാവിലെ 1:30 മണിക്ക് ഇവിടെ ബീച്ചിൽ എത്താറുണ്ട്. വ്യായാമം എന്നുള്ള രൂപത്തിലാണ് വരാറ്. പക്ഷേ ഇവിടെ ഒരുപാട് മാലിന്യങ്ങൾ കൂമ്പാരമായി കണ്ടിട്ട് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തതാണ്. അത് ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ദിവസവും രാവിലെ വരും, ചാക്കുകളിലാക്കി പ്ലാസ്റ്റിക്കുകളും വിവിധ മാലിന്യങ്ങളും സംസ്ഥാനം അടക്കമുള്ള വിവിധ മാലിന്യങ്ങളും ചാക്കിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോർപ്പറേഷൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ദയവ് ചെയ്ത് ആരും തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ റോഡരികിലോ വഴിയരികിലോ ബീച്ചിലോ കൊണ്ട് ഇടരുത്. ഇത് നമ്മുടെ ഭാവി തലമുറക്ക് വളരെ മോശമായി പരിണമിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും തന്നെ ചെയ്യരുത്. ഇത് ഒരു നല്ല പ്രവൃത്തിയായി എല്ലാവരും കണ്ട് എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഇനിയോ വികസനം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഭാഗ്യമെന്ന് പറയാം, 38-ാം ഡിവിഷനിൽ കണ്ണൂർ കോർപ്പറേഷൻ 38-ാം ഡിവിഷനിൽ തോട്ടട ബീച്ച് ഇത്രയും മനോഹരമായ ഒരു സ്ഥലം നമ്മുടെ സമ്പത്തെന്ന് പറയാം. പക്ഷേ അത് കാത്തു സൂക്ഷിക്കാൻ ഇന്ന് വിരലിലെണ്ണാവുന്നവൾ മാത്രമേ ഉള്ളൂ. ഞാനിത് 6 മാസമായി ഈ പറ്റിയാൻ പ്രവൃത്തി തുടങ്ങിയിട്ട്, അതായത് തോട്ടട ബീച്ചിലെത്തുന്ന സഞ്ചാരികൾക്ക് നല്ല ശുദ്ധവായുവും നല്ല പ്രകൃതി ഭംഗിയും ആസ്വദിക്കുവാൻ എന്നാൽ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അതിൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. ചെറുതും വലുതുമായ ഒത്തിരി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ദിവസവും അടിഞ്ഞുകൂടാറുണ്ട്. ഇത് നാം തന്നെ ചെയ്യുന്ന പ്രവണതയാണ്. അതായത് വഴികളിൽ വഴിയോരങ്ങളിൽ കൊണ്ട് ചാടുന്ന മാലിന്യങ്ങൾ അത് നേരെ ഒഴുകി കടലിലും പുഴകിലും എത്തി ആവാസ വ്യവസ്ഥയെ വളരെ ബാധിക്കുന്ന ഒരു പ്രവണതയാണ്. ഇതിൽ നിന്നും ഒരു മാറ്റമുണ്ടാവേണ്ടതുണ്ട്. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ഗ്രാമം ശുചിത്വമായി മാറൂ.